I'll never tell, just trust that I'll keep it locked in a cell. Never revealing no secrets you're keeping, these promises strong as a spell. I'll never tell. Hello guys, welcome back to my channel. ഞാൻ മാളവിക ശ്രീധർ. എൻ്റെ കൂടെ ഒരു അതിഥിയും കൂടി ഉണ്ട്, ഡോറ എന്നുള്ള പേര്. അവളിപ്പോൾ പ്രഗ്നൻ്റ് ആട്ടോ. അപ്പോൾ ഞാനുള്ളത് റോയൽ ഹോഴ്സ് റൈഡിംഗ് ക്ലബ്ബിലാണുള്ളത്. ഇവിടെ ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലമാണ് കുതിരകൾക്ക്. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് കുതിരനെ തൊടുന്നതും ഒക്കെ. എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കുതിരയുടെ മുകളിൽ കയറുക, കുതിരനെ തൊടുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പകുതി ഒന്ന് സാക്ഷാത്കരിച്ചു, കാരണം ഞാൻ കുതിരനെ തൊട്ടു. എൻ്റെ കയ്യിലാണ് അവൻ്റെ ചരടുള്ളത്. ഉള്ളിൽ നല്ല നെഞ്ചിടിപ്പുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഇന്ന് കാണുന്നത് ഇവരുടെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. ഇവർക്ക് ഫുഡ് എന്താണെന്നും ഇവരെങ്ങനെയാണ് ഹോഴ്സ് റൈഡിങ് ഇവർ ചെയ്യിപ്പിക്കുന്നതെന്നും ട്രെയിനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവളുടെ ഇവൾക്കൊരു വാവയുണ്ട് കേട്ടോ, ഇപ്പോൾ വയറ്റിൽ കുഞ്ഞാവയുണ്ട്. അപ്പോൾ ഇവളുടെ വേറൊരാളും കൂടി ഉണ്ട്, അവൻ്റെ വിശേഷങ്ങളായിരിക്കുന്നത് വീഡിയോയിൽ. അപ്പം ഞാനൊന്ന് ആളെ ഒന്ന് സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, ആ പേടിയൊന്ന് മാറ്റണം. അപ്പം നൈസായിട്ടൊന്ന് തടകി സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാലൊക്കെ അനക്കി ഇതൊക്കെ ആക്കുമ്പോഴേക്കും എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, അയ്യോ ഇതിനെങ്ങാനും അറ്റാക്ക് ചെയ്യുമോ എന്ന്. പക്ഷേ ഇവളൊന്നും ചെയ്യൂല, വള്ളിയൊക്കെ വിട്ടിട്ടുണ്ട് ഇത്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് സ്നേഹിച്ച് സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അവന്റെ പ്രാണിനെ കളയാൻ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഓണർ. ചേട്ടൻ്റെ പേരൊന്ന് പറയാമോ? എൻ്റെ പേര് ഹാരിസ് എന്നാണ്, സ്ഥലം പറവൂര്. അപ്പോൾ ഞങ്ങളുടെ ഈ റൈഡിംഗ് ക്ലബ്ബ് ഇരിക്കുന്നത് ചെറിയപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ റൈഡിംഗ് ഉണ്ട്, ട്രെയിനിങ് ഉണ്ട്, ബോർഡിംഗ് ഉണ്ട്, കുതിരയുടെ ആക്സറീസ് എല്ലാം ഉണ്ട്. പിന്നെ കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്, പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഏതാ ബ്രീഡ് എന്ന് പറയാമോ? ഇത് മാർവാരി ബ്രീഡാണ്. മാർവാരി. അപ്പോൾ ഇവരുടെ സ്വദേശം ഇത് രാജസ്ഥാൻ. ഇവരെങ്ങനെയാ ബ്രീഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? അപ്പോൾ ഏകദേശം കുറേ ഒരേ മോഡൽ സിന്ധിയൊക്കെ ഏകദേശം ഇതേപോലെ തന്നെ കാണാൻ വ്യത്യാസം ഉണ്ടാവും, ചെവിടിന് വ്യത്യാസം ഉണ്ടാവും, ചെവി വെച്ചിട്ടാണ് ചെവിയുടെ ലെങ്ത് വ്യത്യാസങ്ങളുണ്ടാവും. മാർവാരിക്ക് ഒരുപാട് ലക്ഷണങ്ങളുണ്ട്, മൂക്കിൻ്റെ കാതി, ചെവിട്, അങ്ങനെ ഓരോരോ ലക്ഷണങ്ങളും ഓരോരോ ബ്രീഡ് ആണല്ലേ. അപ്പോൾ ഇവർക്ക് ഫുഡ് എന്താ കൊടുക്കണേ? നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന തവിടുകളെല്ലാം മിക്സ് ചെയ്ത് ഗോതമ്പ് പുഴുങ്ങി പല രീതിക്ക് കൊടുക്കാം. ഓട്സ്, ബാർലി അങ്ങനെ കൊടുക്കാം. പുല്ല്, വൈക്കോല് കൊടുക്കാറില്ല, പുല്ല് കുറച്ച് കൊടുക്കാറില്ല. ഇപ്പൊ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞു, ഇയാൾക്കിപ്പോ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും കാൽസ്യം പൊടികൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ. അപ്പൊ ഇവിടെ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ്, ഇപ്പൊ എത്ര ദിവസം കൊണ്ട് ഒരാൾക്ക് പഠിക്കാൻ പറ്റും? അത് ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചാണ്. ചിലർ 10 ദിവസം കൊണ്ട് പഠിക്കും, ചിലർ 1 മാസം കൊണ്ട് പഠിക്കും, നമ്മളുടെ താല്പര്യം അനുസരിച്ച്. ഇവര് അറ്റാക്ക് ചെയ്ത് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ബാക്കാലും കിക്ക് ചെയ്യാനൊക്കെ കേട്ടിട്ടുണ്ട്, കടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്? നമ്മളൊരിക്കലും ഒരു റൈഡിംഗ് ക്ലബ്ബിൽ ഒരിക്കലും ട്രെയിൻ ചെയ്യിക്കാനുള്ള കുതിരകൾ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ഒരാളെ പഠിപ്പിക്കുന്ന കുതിരകൾ ഒരിക്കലും ആ ക്യാരക്ടർ കുതിരകളെ നമ്മൾ നിർത്തും. അതുണ്ടാവും, ശ്രദ്ധിക്കുക. ഓരോ കുതിരകളുടെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അവരെന്തെങ്കിലും അപ്പോൾ ഇവര് പാവമൊന്നും ഇവരുടെ മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയാണ് ഒരാൾക്ക് ഒരു കുതിരയെ മേടിക്കുകയാണെങ്കിൽ? ഒരു കുതിരക്ക് നമുക്ക് പല രീതിയിൽ ഫുഡ് കൊടുക്കാം. നല്ല രീതിയിലാണെങ്കിൽ നമുക്ക് ഒരു 400 രൂപ ചിലവ് വരും. 400 രൂപ ഒരു ആവറേജ് ഒരു 200-250 ആ റേഞ്ചിലൊക്കെ പോയി ഒരു ദിവസം. അപ്പോൾ കുതിരയ്ക്ക് ഇപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു കുതിരയ്ക്ക് എത്രയായിരിക്കും റേറ്റ് വരാം? വില വരും. ഇത് പല റേറ്റിൽ വരും, അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് പൈസ വരുന്നത്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഏറ്റവും കുറഞ്ഞ ലോ ബഡ്ജറ്റ് തുടങ്ങി നല്ല റേഞ്ചുള്ള കുതിരകൾ വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ലോഡ് വന്നിട്ട് വേണം ഇപ്പോൾ പോണിക്കൊക്കെ റേറ്റ് കുറവാണ് കേട്ടിട്ടുണ്ട്. പോണിക്ക് റേറ്റ് കുറവാണ്, നമ്മൾ ചെയ്യാറില്ല. പോണി ഈ ബ്രീഡായൊന്നും ചെയ്യുന്നില്ല. മെയിനായിട്ട് കറ്റകാരി, മാർവാരി ബ്രീഡുകൾ മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പോൾ ഇവർക്ക് ഇങ്ങനെ സ്പീഡ് വെച്ചിട്ട് നോക്കുക അങ്ങനെയൊക്കെ അല്ലേ കുതിരകൾക്ക്? പക്ഷേ നമ്മൾക്ക് ഇവിടെ റൈഡിങ് പഠിപ്പിക്കുന്നിടത്ത് ആ ഒരു ഇത് വേണ്ട. റോഡും അതിന് പറ്റിയ സ്ഥലങ്ങളും സൗകര്യങ്ങളും അനുസരിച്ച്. അപ്പോൾ ഇവരെ ഗ്രൂം ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ്? ഗ്രൂം ചെയ്യാനായിട്ട് ഒരു ദിവസം 2 പ്രാവശ്യം മഷിയുണ്ട്, ക്ലീൻ ആക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ സ്കിൻ കംപ്ലൈൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലും പിന്നെ ചൂട്
അതേപോലെ തന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്. ഇപ്പോൾ ചൂട്, അതേപോലെ തന്നെ എന്താ പറയുക, തണൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ വേണമെന്ന് ഇതുണ്ടോ? ചൂട് ഇവർക്ക് ബുദ്ധിമുട്ടാണ്, തണലുള്ള സ്ഥലത്താണൊക്കെ. ഇപ്പോൾ ചില കുതിരകളുടെ അടുത്ത് ഇങ്ങനെ ഒരാൾ വേണം, രണ്ടാൾ വേണം, അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മൾ രാവിലെ വൈകിട്ടും കറക്റ്റായിട്ട് ഫുഡ് കൊടുക്കുക, മെയിൻറ്റെയിൻ ചെയ്യുക, ബ്രഷ് ചെയ്യുക, അത്രയുള്ള കണ്ടിന്യൂസ് ആൾ വേണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവരെ മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ തന്നെ ഇവരെ ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങളും. ഒരു കുതിരയെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും അറിഞ്ഞിരിക്കേണ്ട മെയിൻ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ കുതിര മേടിക്കാൻ മാത്രം പോരാ, നമ്മൾ പഠിക്കാൻ കൂടെ വേണമല്ലോ. അപ്പോൾ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഫീസൊക്കെ? ഫീസിൻ്റെ ഇപ്പോൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ക്ലാസ് വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഒരു സെക്ഷനായിട്ടാണ് പഠിപ്പിക്കുന്നത്. അതായത് കംപ്ലീറ്റ് കോഴ്സ്, അതായത് ഫുഡ് കൊടുക്കുന്ന വിധം, റൈഡിങ്ങിൻ്റെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പഠിപ്പിക്കും. A to Z പഠിപ്പിക്കും. കുതിര മേടിച്ചാൽ എങ്ങനെ നോക്കണം. അല്ലാണ്ട് നമുക്ക് ഓടിക്കാൻ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. ഇതിനിപ്പോൾ റൈഡ് ചെയ്യാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നും പറ്റും, പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് പറ്റും. ഇപ്പം മേടിച്ചിട്ട് പോയ ആൾക്കാർക്കും നല്ലോണം നോക്കണം എന്നില്ല. ഇതിപ്പോൾ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ചിലവർ കുറച്ച് ദിവസം ഉണ്ടാകും, ചിലപ്പോൾ ഇൻട്രസ്റ്റ്, ചിലവർക്ക് കൂടുതൽ നാൾ നിൽക്കും. ഓരോ ഇതായിട്ട് ഇപ്പൊ ഡോറയ്ക്ക് എത്ര വയസ്സാണെന്ന് പറഞ്ഞു? ഇവർക്ക് 5 വയസ്സ് കഴിഞ്ഞു, 6 വയസ്സാവാറ്. ഇവരുടെ പല്ല് നോക്കിയിട്ട് എന്തോ കണ്ടുപിടിക്കാൻ പറ്റുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പല്ലിന്റെ ലെങ്ത് കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് പ്രായത്തിൽ കാണിക്കാനായിട്ട് ഇത്തിരി പ്രയാസം. ഇവന്റെ നിൽക്കൂല. അപ്പൊ ഞാൻ എന്തായാലും അത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണിച്ചു തരാം എങ്ങനെയാണ് പല്ല് നോക്കുന്നതിനൊക്കെ. കടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു എരി ഉണ്ടാവില്ല. എനിക്കിപ്പോ വൈറ്റ് കുതിരനെ കണ്ടപ്പോൾ എനിക്ക് എന്താ ഓർമ്മ എന്ന് വെച്ചാൽ, ഒന്ന് പഴശ്ശിരാജ, നമ്മുടെ മമ്മൂട്ടി ഇങ്ങനെ കുതിരപ്പുറത്തിന് ഓടിച്ചു പോകുന്നതും, പിന്നെ അടുത്തത് ജയനയാണ്. ശരപഞ്ചരം സിനിമയിൽ ഇങ്ങനെ തടകുന്നില്ല ഒരു സീനില്ലേ, എനിക്ക് ആ ഒരു സീനാണ് ഓർമ്മ വന്നത് ഇതിനെ കണ്ടപ്പോഴേക്കും. ഇവന്റെ പേര് കർണൻ എന്നാണ്. ഇവന് ഇപ്പൊ എത്ര വയസ്സാണ്? 4.5 വയസ്സെന്നാണ് പറഞ്ഞത്. ഇവനെയും ട്രെയിനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ മറ്റൊരു പ്രഗ്നന്റ് ആയത് കാരണം ഇവനെയാണ് ഇപ്പൊ കൂടുതലും യൂസ് ചെയ്യുന്നത്. ഞാൻ കയറിയിരിക്കുവാണെങ്കിൽ നല്ല പേടിയുണ്ട്, കാരണം ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ കയറുന്നത്. അതേപോലെ തന്നെ കുതിരയുടെ മുകളിൽ കയറാന്നുള്ള എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും ഒരു പേടി മനസ്സിലുണ്ട്. നോക്കാം എന്നെ താഴെയിടോ ഇല്ലയോ എന്നൊക്കെ. Never tell, just trust that I'll keep it locked in a cell. Never revealing no secrets you're keeping, these promises strong as a spell. I'll never tell. Yeah, I like you, that's for sure. Never have to close the door. Been a long time, a year before, and I'm missing you so bad. Gone away a month or more. Every show I go before, need to hear that voice, 'cause right now feels like it's been too long. I could never let you go on thinking about those secrets true. And I would never bet the world that I would find anyone like you. I'll never tell, just trust that I'll keep it locked in a cell. Never revealing no secrets you're keeping, these promises strong as a spell. I'll never tell. Oh, it's true. Oh, it's true. It's true. Oh, it's true. Oh, it's true. Oh, it's true. Oh, it's true. It's true. Oh, it's true. Oh, it's true.
You're an angel, that's for sure. With some devil, hear you roar. But I like it, we on the floor. In my baby. ഹോഴ്സ് റൈഡിങ്ങിനെ കുറിച്ചിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാമോ? കാരണം വന്ന് പഠിക്കാൻ കുറേ പേർക്ക് ഇഷ്ടമുള്ളതാണ് ഹോഴ്സ് റൈഡിംഗ് ഒക്കെ. അപ്പോൾ ഒന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഹോഴ്സ് റൈഡിംഗ് എന്ന് പറഞ്ഞാൽ ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ ഏജോ കാര്യങ്ങളൊന്നുമില്ല. ഏത് പ്രായക്കാർക്കും പഠിക്കും. ചെറിയ കുട്ടികൾക്ക് വലിയ ആളുകൾക്ക് പഠിക്കാവുന്നതാണ്. നമ്മളത് പഠിച്ചു കഴിയുമ്പോൾ മെൻ്റലി നമുക്ക് വളരെയധികം പവർ വ്യത്യാസം വരും. നമുക്ക് കോൺഫിഡൻസ് ലെവൽ കൂടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രായക്കാർക്കും വിളിക്കുക, ആർക്ക് വേണമെങ്കിലും വരാം റൈഡിങ് പഠിക്കാനായിട്ട്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. താല്പര്യമുള്ളവരെ ഇവരെ കോൺടാക്ട് ചെയ്യുക. ചെറിയ കുട്ടികൾക്കും തൊട്ട് വലിയ ആൾക്കാർക്ക് വരെ പഠിക്കാം. അതിനനുസരിച്ചുള്ള കുതിരകളും ഇവരെല്ലാം സെറ്റ് ചെയ്ത് തരും നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് ഡോറയുടെ കൂടെ കർണൻ്റെ കൂടെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ ഫുള്ള്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ വരുന്നവരെ ഒരു ബൈ പറയാം. ബൈ.